ഹലോ എവ്രിവൺ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്പൈസി കിച്ചണിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവമാണ് കക്ക ഫ്രൈ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കക്ക. നമുക്ക് സാധാരണ നമ്മൾ റോസ്റ്റാണ് കക്ക കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണ്. ജസ്റ്റ് നമ്മൾ പൊരിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കൊരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ 200 ഗ്രാം കക്കയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല ഇത്രയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂൺ ഗരം മസാല, പിന്നെ അല്പം ഉപ്പ്, ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇത് ഞാനൊരു 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വൃത്തിയാക്കുന്ന കാര്യം അറിയില്ല, അതിൻ്റെ അപ്പി നമ്മൾ കളഞ്ഞിട്ട് വേണം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അല്പം സുർക്ക ഒഴിച്ചിട്ടാണ് വൃത്തിയാക്കി എടുത്തത്. ഇനി ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത് എടുത്തിട്ട് നമ്മൾ മീൻ പൊരിക്കുന്നത് പോലെ പൊരിച്ചെടുക്കുക. മൂടി വെക്കണം കേട്ടോ. അത് പൊരിക്കുന്ന സമയത്ത് മൂടി വെക്കുന്നത് നല്ലതാണ്. വളരെ ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. ഒരു 10 മിനിറ്റോളം നമുക്ക് വളരെ ചെറിയ തീയിൽ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കുക. ഒരു 5 മിനിറ്റോളം നമുക്കിങ്ങനെ ജസ്റ്റ് എല്ലാ ഭാഗങ്ങളും ഇളക്കിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 2 സവോള ചെറുതാക്കി നുറുക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ ക്രിസ്പി ആ ഒരു ക്രഞ്ചിനെസ് പോവരുത് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും ഞാൻ ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അടുത്തതായിട്ട് ഞാൻ കറിവേപ്പിലയാണ് ചേർത്തത്. വേറെ മല്ലിച്ചപ്പോ അങ്ങനെയൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇനി 2 ചുവന്ന മുളകാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം. ഞാനൊരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുവന്ന മുളകാണ് യൂസ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. കക്ക പൊരിച്ചതല്ല, അപ്പം ഒരു ഫ്രൈ ഒരിക്കലും ഗ്രേവി ഫോമിലല്ല, നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ കക്ക ഫ്രൈ. സാധാരണ ഇത് കുക്കറിലൊക്കെ വേവിച്ചെടുക്കും, പക്ഷേ ഇത് 10 മിനിറ്റ് നമ്മൾ ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് പൊരിച്ചെടുത്താൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഒരു നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കക്ക ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ഒരു നല്ല വിഭവവുമായി നിങ്ങളെ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.